എന്റെ അഴകിയെ, ഇന്ന് വെക്കം നടക്കൂ. നേരെ ഇശായി, കുട്ടികൾ വിഷമിക്കും. മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അച്ഛനും അമ്മയും അങ്ങോട്ട് വരികയല്ലേ? അനശ്വരനായ മഹാകവി ചങ്ങമ്പുഴയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു കാവ്യം ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വാഴക്കുല. അഴകിയേ, അഴകിയേ, കഞ്ഞോളഞ്ഞെടുത്തേ. ആ, ഇങ്ങള് വന്നോ? ദാ ഇപ്പൊ കൊണ്ടുവരാം. അഴകിയേ, കിടാങ്ങളൊക്കെ എന്തിയേ? അതങ്ങളൊക്കെ അപ്പുറത്തെ തൊടിയിൽ കളിക്കാൻ പോയിരിക്കണു. ഇന്നലെ രാത്രി എന്തൊരു മഴയായിരുന്നു. ഭൂമിയൊക്കെ നന്നായി നനഞ്ഞിരിക്കണു. ഇപ്പൊ എന്തെങ്കിലും നട്ടാ നന്നായി തഴച്ചു വളരും. ഇല്ല, എന്താ ഇത്? നിങ്ങക്ക് എവിടുന്നാ ഈ വാഴക്കന്ന് കിട്ടിയേ? ഇല്ലത്തൂന്ന് തിരിവ് വന്നാണ് അഴകി. ഇമ്രാനോട് ചോദിച്ചിട്ട് ഏനത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. നീ ഇങ്ങോട്ട് വാ, നമുക്ക് നമ്മുടെ മാടത്തിന്റെ മുറ്റത്ത് നടാം. മക്കളെ, അച്ഛനൊരു വാഴക്കന്ന് കിട്ടിയിരിക്കണു. അച്ഛനത് മുറ്റത്ത് നട്ടു. എന്റെ മക്കള് അത് നന്നായി നനച്ചു വളർത്തണം. ശരി അച്ഛാ. മലയപ്പൂലയനാമാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൂമ്പു പൊടിച്ചു വന്നു. മരതകക്കൂമ്പു പൊടിച്ചു വന്നു. പകലൊക്കെ പൈതങ്ങളാ വാഴത്തൈ തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും. കരയും ചിരിക്കും ഇടയ്ക്കിടെ തമ്മില കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. മലയപ്പൂലയനാമാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മോളെ, മോളെ, അച്ഛന്റെ തൊപ്പി ഇങ്ങെടുത്തേ. മക്കളെ, ഇന്ന് ആരാ വാഴയ്ക്ക് വെള്ളമൊഴിക്കുക? വേണ്ട, എന്റെ മക്കള് വഴക്കൂടണ്ട. എല്ലാരും വാഴയ്ക്ക് വെള്ളം ഒഴിച്ചാ നമുക്ക് വെക്കം വാഴപ്പഴം കഴിക്കാം കേട്ടോ. അഴകിയേ, അഴകിയേ, നമുക്ക് പോവാം. കഞ്ഞി എടുത്തോളൂ. മക്കളെ, അച്ഛനും അമ്മയും വേലയ്ക്ക് പോയി വരട്ടെ.
അപ്പുറത്തെ കുടിന്ന് മാളും ആമ്പലും ഒക്കെ വരുന്നുണ്ട്. വരുന്നുണ്ടേ കാറ്റിന്റെ കൈതട്ടി താഴെ പോയി വെള്ളാരം മിനുങ്ങണ മഴമുത്ത് കുന്നിന്മേലെ ഒന്നു വീണു ചന്നം പിന്നം രണ്ടു വീണു പിന്നെ പിന്നെ പെയ്തു പെരുത്തു പെരുമഴയൊരു പുഴയായി ഒരു ചങ്ങാഴി മുത്തുമായി കോണി കോണി രണ്ടിലെ മുത്തശ്ശി വരുന്നുണ്ടേ കാറ്റിന്റെ കൈതട്ടി താഴെ പോയി വെള്ളം ഇരുങ്ങണ മഴമുത്ത് അച്ഛാ അമ്മേ മക്കളിന്ന് വാഴയ്ക്ക് വെള്ളമൊഴിച്ചോ? ചെറുവാഴത്തൈന്നു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചുറ്റും അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അത് വേഗം വളർന്നു വന്നു. അത് വേഗം വളർന്നു വന്നു. അഴകേ മക്കളെ വെക്കമ്മ ഊരിലെ ഉത്സവമേളം വരുന്നു. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. അച്ഛാ നമ്മുടെ വാഴ കുലച്ചു നിൽക്കണ കണ്ടോ? മേലി നിനക്ക് എന്നോട് കരുവാണോ? എനിക്കല്ലല്ലോ നീയല്ലേ എന്നെ തള്ളു പറഞ്ഞത്. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ. എന്താ? ഈ കുല പഴുത്താൽ നമുക്ക് രണ്ടു പേർക്കും കൂടി കട്ട് തിന്നാം. ഒരു കള്ളൻ കാണിച്ചു തരാം. ഈ കുലയൊന്ന് പഴുത്തോട്ടെ. അഴകേ നീ കണ്ടോ നമ്മുടെ കിടാങ്ങടെ സന്തോഷം കണ്ടോ? കിടാങ്ങൾക്ക് വാഴക്കുല ഒന്ന് പഴുത്താ മതി. ഒരു ദിനം വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു പുലക്കുടിലിൽ. കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരിവുള്ളോ നീലിയോടെന്തുകൊണ്ടോ. മലയാ അയ്യോ എമ്പ്ര എങ്ങടെ മാടത്തിൽ എന്താ എമ്പ്ര? നിന്റെ പറമ്പിൽ ഒരു കണ്ണായ വാഴക്കൊല ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അത് വെട്ടി നീ ഇല്ലത്തേക്ക് കൊണ്ടുവരിക. ഇല്ലത്തെ കുട്ടികൾക്ക് സന്തോഷമാവട്ടെ. ഓ തമ്പ്ര എന്താ നിങ്ങക്ക് പറ്റിയേ? എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? ആ വെട്ടുകത്തി ഇങ്ങെടുത്തേ.
വെട്ടി മോഹിച്ചു മോഹിച്ചു ലാളിച്ച് കുതുകത്തിൻ പച്ചക്കഴുത്തു വെട്ടി മലയിൻ്റെ കണ്ണിൽ നിന്നിട്ടിറ്റു വീഴുന്നു ചില കണ്ണീർ കണികകൾ പൂഴിമണ്ണിൽ. എന്തു പറ്റി അച്ഛാ? മക്കളെ, അഴകി കരയരുതേ. തമ്പുരാൻ കൽപ്പിച്ചിരിക്കുന്നു കുല വെട്ടി ഇല്ലത്തേക്ക് കൊണ്ടുചെല്ലാൻ. അച്ഛാ, അച്ഛാ. കരയാതെ മക്കളെ, കരയാതെ. അച്ഛൻ വേറൊരു വാഴ വെച്ചു തരാം. ഈ കുല തമ്പുരാൻ കൊണ്ടുപോട്ടെ. അച്ഛാ, ഒരു പഴം താ അച്ഛാ. ഞാനും വെള്ളം നനച്ചതല്ലേ അച്ഛ, എനിക്കും ഒരു പഴം താ. ഞാനും കോഴി നോക്കിയതല്ലേ അച്ഛ, എനിക്കും താ ഒരു പഴം. കരയാതെ മക്കളെ, കൽപ്പിച്ചു തമ്പിരാൻ, ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ അവരുടെ സങ്കടമാരറിവാൻ, അവരുടെ സങ്കടമാരറിവാൻ. പ്രിയമുള്ളവരെ, ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ജന്മിമാരെയും അടിയാന്മാരെയും കണ്ടെത്തുക പ്രയാസമാണ്. അത് കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ ഒരു ഓർമ്മ മാത്രമാണ്. പക്ഷേ ജന്മിത്ത മനോഭാവം ഇന്നും എല്ലാ മേഖലകളിലുമുണ്ട്. ആ മനോഭാവം നമ്മുടെ നാടിൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നു. നല്ല വിദ്യാഭ്യാസത്തിലൂടെ, നല്ല സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് നന്മ പകർന്നു കൊടുക്കുന്ന വെളിച്ചമാകാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി മാതാപിതാക്കളും അധ്യാപകരും നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തരും ആത്മാർത്ഥമായി പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.